പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. രാവുകളിൽ ചില പാട്ടുകൾ കേൾക്കാൻ നമുക്ക് ഏറെ ഇഷ്ടമാണ്. ആ പാട്ടുകൾ കേൾക്കുമ്പോൾ പ്രണയാതുരമായ ഒരു മനസ്സ് നമുക്കുണ്ടാകും. അത്തരത്തിൽ ഒരു പാട്ടാണ് സീമന്ത രേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീധിനി എന്ന് തുടങ്ങുന്ന പാട്ട്. ആ പാട്ട് എഴുതിയത് ഭരണിക്കാവ് ശിവകുമാർ, പാടിയത് വാണി ജയറാം, സംഗീതം നൽകിയത് എം കെ അർജുനൻ, ചിത്രം ആശീർവാദം. മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട പ്രണയഗാനം, മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട വിരഹഗാനം. പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും തലങ്ങൾ ഈ പാട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഉൾക്കൊള്ളിക്കാൻ കവികൾക്ക് മാത്രമേ സാധിക്കൂ. കവികളെന്ന് പറഞ്ഞാൽ വെറും കവികൾക്കല്ല, കവിതയുടെ ആത്മാംശം അറിയുന്നവർക്ക്, കവിതയുടെ ആത്മാംശം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക്, കവിതയുടെ ആത്മാംശം അറിഞ്ഞ് തൂലിക ചലിപ്പിക്കുന്നവർക്ക്. അതിൽ ഒരാളായിരുന്നു ഭരണിക്കാവ് ശിവകുമാർ. വയലാറിനെപ്പോലെ, ഒ എൻ വിയെപ്പോലെ, ശ്രീകുമാരൻ തമ്പിയെപ്പോലെ, യുസഫ് അലി കച്ചേരിയെപ്പോലെ, പി ഭാസ്കറിനെപ്പോലെ ഭരണിക്കാവും വളർന്ന് പന്തലിച്ച് മലയാളത്തിലെ പ്രിയ ഗാനരചയിതാവാകുമെന്ന് പലരും വിശ്വസിച്ചു. പക്ഷേ അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ ചെറുമകന് എവിടെയൊക്കെയോ പിഴവുകൾ പറ്റി. അഴകത്ത് പത്മനാഭക്കുറുപ്പിനെ ഓർമ്മയില്ലേ? രാമചന്ദ്രവിലാസം എന്ന മഹാകാവ്യം എഴുതിക്കൊണ്ട് മലയാള സാഹിത്യത്തിൽ ഇടം നേടിയ പത്മനാഭക്കുറുപ്പ്. ആ പത്മനാഭക്കുറുപ്പിൻ്റെ ചെറുമകനായിരുന്നു ഭരണിക്കാവ് ശിവകുമാർ. ഭരണിക്കാവ് ശിവകുമാർ കോളേജ് അധ്യാപകനായിരുന്നു. കോളേജ് അധ്യാപക ജോലി രാജിവെച്ചാണ് സിനിമയിലെത്തിയത്. സിനിമയിലെത്തിയപ്പോൾ അദ്ദേഹം ഒരുപാടൊരുപാട് സ്വപ്നങ്ങൾ നെയ്തു, ഒരുപാടൊരുപാട് സ്വപ്നങ്ങൾ കണ്ടു. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്വയംവരം എന്ന ചിത്രത്തിൽ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം സിനിമാ ഗാനരംഗത്ത് ചുവടുവെച്ചു. സിനിമാ ഗാനരംഗത്ത് ചുവടുവെച്ചപ്പോൾ അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി. ഏകദേശം 500 ചിത്രങ്ങൾക്ക് അദ്ദേഹം ഗാനങ്ങൾ എഴുതി. 500 ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ എഴുതിയ അദ്ദേഹത്തെ തമസ്കരിക്കാൻ സിനിമയിലെ ചലച്ചിത്ര നിരൂപകർ, ചലച്ചിത്ര ഗാന നിരൂപകർ മത്സരിച്ചു എന്നത് ഒരു വിരോധാഭാസമാകാം. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഗാനങ്ങൾ ഇവയാണ്. ഒന്ന്, ഈ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീധിനി എന്ന ഗാനം, അത് എവർഗ്രീൻ ഹിറ്റാണ്. എപ്പോൾ കേട്ടാലും രാത്രികളിൽ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വിരഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും കുളിർമഴ പെയ്യിക്കുന്ന ഗാനം. പിന്നീട് ചോറ്റാനിക്കര അമ്മയിലെഴുതിയ, ചോറ്റാനിക്കര അമ്മ എന്ന ചിത്രത്തിന് വേണ്ടി എഴുതിയ മനസ്സു മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ, മന്ത്രിക്കും മധുവിധുരാത്രി, മധുവിധുരാത്രി, ഇതിൻ്റെ അപ്പുറം എങ്ങനെയാണ് ഒരു കവിക്ക് വിശദീകരിക്കാൻ പറ്റുക? ആ പാട്ടിന് സംഗീതം നൽകിയത് മറ്റാരുമല്ല, ആർ കെ ശേഖർ ആയിരുന്നു, എ ആർ റഹ്മാൻ്റെ പിതാവ്. ഭരണിക്കാവ് ശിവകുമാർ ചലച്ചിത്ര ഗാന രചയിതാവിൻ്റെ വേഷത്തിൽ കടന്നു വന്നത് 1973 ചെണ്ട എന്ന ചിത്രം, പഞ്ചമി തിരുനാൾ എന്ന ഗാനം. ആ ഗാനം പാടിയത് പി മാധുരി, സംഗീതം നൽകിയത് ജി ദേവരാജൻ. പിന്നീട് സ്വിമ്മിംഗ് പൂൾ എന്ന ചിത്രത്തിലെ ഗാനം വളരെ ശ്രദ്ധിക്കപ്പെട്ടു. സുമംഗലാതിര രാത്രി, സുമംഗല ആതിര രാത്രി എന്ന് തുടങ്ങുന്ന ഗാനം. വസന്തരാവുകളിലെ പ്രഭാതമോ പ്രദോഷമോ എന്ന ഗാനം. കുട്ടിച്ചാത്തനിലെ രാഗങ്ങൾ ഭാവങ്ങൾ എന്ന ഗാനം. ലവ് ലെറ്ററിലെ കാമുകിമാരെ കന്യകമാരെ എന്ന് തുടങ്ങുന്ന പാരഡി ഗാനം. കാമം ക്രോധം മോഹത്തിലെ സ്വപ്നം കാണും പെണ്ണെ എന്ന ഗാനം. പിന്നെ അവൾ ഒരു ദേവാലയത്തിലെ ദുഃഖത്തിൻ മെഴുതിരി എന്ന ഗാനം. ആനയും അമ്പാരിയും എന്ന ചിത്രത്തിലെ കണ്ടനാൾ മുതൽ എന്ന ഗാനം. ഇങ്ങനെ എത്ര എത്ര ഗാനങ്ങളാണ് അദ്ദേഹം എഴുതിയത്. എത്ര ഒരുപാട് ഗാനങ്ങൾ എഴുതിയ അദ്ദേഹത്തിന് എവിടെയാണ് പിഴച്ചത് എന്നതുകൂടി നോക്കണം. അദ്ദേഹം തൻ്റെ വസ്തുക്കളെല്ലാം വിറ്റ് ഒരു സിനിമ നിർമ്മിക്കാനും സംവിധാനം ചെയ്യാനും ആഗ്രഹിച്ചു. അന്ന് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി വന്ന സംവിധായകനാണ് ഇന്നത്തെ രാജസേനൻ. രാജസേനൻ നിരസിക്കുമെങ്കിൽ നിരസിക്കട്ടെ. ഭരണിക്കാവ് ശിവകുമാർ നിർമ്മിച്ച് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് അസിസ്റ്റൻ്റ് ഡയറക്ടറായി എത്തിയതാണ് രാജസേനൻ. രാജസേനൻ പക്ഷേ ഉയർന്നു പോയി. ഭരണിക്കാവ് ശിവകുമാർ ഒരിടത്തും എത്തിയതുമില്ല. ഒരു യുഗം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ ഭരണിക്കാവ് ശിവകുമാർ വന്ന ഒരു യുഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം അപ്രത്യക്ഷനായി മാറുകയായിരുന്നു. കാരണം അദ്ദേഹം കടന്നു വന്ന യുഗം തന്നെ കഠിന മത്സരങ്ങളുടെ യുഗമായിരുന്നു. വയലാറും ഒ എൻ വിയും ശ്രീകുമാരൻ തമ്പിയും യൂസഫ് അലി കച്ചേരിയും പി ഭാസ്കരനും ഒക്കെ മാറ്റുരയ്ക്കുന്ന യുഗം.
ആ യുഗത്തിനോടൊപ്പമാണ് ഇദ്ദേഹം കടന്നു വന്നത്. ആ യുഗത്തിനോടൊപ്പമാണ് ചെണ്ടയിലെ ഗാനങ്ങൾ എഴുതിക്കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയമായത്. ആ യുഗം കഴിഞ്ഞപ്പോൾ അടുത്ത യുഗം വന്നു, പൂച്ചൽ ഖാദർ, ചുരക്കര രാമൻകുട്ടി തുടങ്ങിയവരുടെ യുഗം. ആ യുഗം വന്നപ്പോൾ ഭരണിക്കാവ് ശിവകുമാർ ആ യുഗത്തിൽ ഒന്നുമല്ലാതായി മാറി. ഭരണിക്കാവ് ശിവകുമാറിനെ ഞാൻ ആദ്യമായി വിളിക്കുന്നത് കലാകൗമുദിയുടെ ഒരു സ്റ്റാഫുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ്. കലാകൗമുദിയുടെ സ്റ്റാഫായ അജിത്തിന് തൻ്റെ നാട്ടിൽ ഓണപ്പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു ഗസ്റ്റിനെ വേണം. അങ്ങനെയാണ് ഭരണിക്കാവ് ശിവകുമാറിനെ ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ശിവകുമാർ എന്നോട് ചോദിച്ചു, ഞാൻ വരാം അനിയ, പക്ഷേ എനിക്ക് എന്ത് കിട്ടും? അപ്പോൾ ഞാനങ്ങ് അപ്സെറ്റായിപ്പോയി. ഞാൻ ഈ സുഹൃത്തിനോട് പറഞ്ഞു, സുഹൃത്തെ അദ്ദേഹം പൈസയാണ് ചോദിക്കുന്നത്. അന്ന് എനിക്കെന്തോ അദ്ദേഹത്തോട് ഒരുപാട് നീരസം തോന്നി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഞാൻ അറിഞ്ഞു. ദാരിദ്ര്യമായിരുന്നു, കൊടും ദാരിദ്ര്യം, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഈ സിനിമയുടെ ഈ ഒരു കാലഘട്ടത്തിലെ ഗാനങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങളില്ലാതായി മാറി. അദ്ദേഹം പല സീരിയലുകൾക്കൊക്കെ തിരക്കഥ എഴുതാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് അതിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എല്ലാവരും പറയും അദ്ദേഹം മദ്യപാനിയാണെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും എന്നോട് പറഞ്ഞു, ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, അദ്ദേഹം വല്ലപ്പോഴും ഒരിക്കൽ മാത്രം മദ്യപിക്കുന്ന ഒരു സോഷ്യൽ ഡ്രിങ്കർ മാത്രമായിരുന്നു. പക്ഷേ ഭരണിക്കാവിൻ്റെ ആ മെലിഞ്ഞ ശരീരവും ഭരണിക്കാവിൻ്റെ ആ ഒരു നടത്തവും ഭരണിക്കാവിൻ്റെ മുഖത്തെ ആ താടിയും ഒക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും അദ്ദേഹം ഒരു തികഞ്ഞ മദ്യപാനിയാണെന്നുള്ളത്. അദ്ദേഹം അങ്ങനെ ഒരു മദ്യപാനിയൊന്നും ആയിരുന്നില്ല, ഒരു സോഷ്യൽ ഡ്രിങ്കർ മാത്രമായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. സിനിമയിൽ സംവിധായകനാവുക എന്നതായിരുന്നു മോഹം. പക്ഷേ ആ പ്രോജക്റ്റ് നടന്നില്ല. അദ്ദേഹം നിർമ്മിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന പ്രോജക്റ്റ് നടന്നില്ല. അത് നടക്കാത്തപ്പോൾ അദ്ദേഹത്തിന് വൻ തുക ചിലവാകുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റിൽ അസിസ്റ്റൻ്റ് ആകാൻ വന്ന നമ്മുടെ ഇദ്ദേഹം രാജസേനനും ഒക്കെ വലിയ ഡയറക്ടർമാരായി. അപ്പോൾ അദ്ദേഹത്തിന് എഴുതാൻ പാട്ടും കൊടുത്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും കണ്ട് ഒരുപാട് നാൾ നേരം സംസാരിച്ച് നല്ലൊരു അഭിമുഖം കലാകൗമുദിക്ക് വേണ്ടി തയ്യാറാക്കി കൊടുത്തു. ഇപ്പോൾ ആ മകൾ കല്യാണമൊക്കെ കഴിച്ച് പോയി കാണണം. അന്ന് ഈ കുണ്ടമൺകടവ്, തിരുവനന്തപുരത്തെ കുണ്ടമൺകടവ് എന്ന ഒരു ഭാഗത്ത് വാടക വീട്, ആ വാടക വീടിൻ്റെ ഇരുനില വീടിൽ താഴെ മറ്റു വാടകക്കാർ, മോളിൽ ഭരണിക്കാവിൻ്റെ ഭാര്യയും മകളും, അങ്ങനെയായിരുന്നു അവർ താമസിച്ചിരുന്നത്. അച്ഛനെ പറ്റി പറയുമ്പോൾ ആ കുട്ടിക്ക് ഒരുപാട് പറയാനുണ്ടായിരുന്നു. അച്ഛൻ വാത്സല്യനിധിയായ പിതാവായിരുന്നു എന്ന് ആ കുട്ടി പറഞ്ഞു. അവസാനം പച്ച പിടിച്ച് വരികയായിരുന്നു ശിവകുമാറിൻ്റെ ജീവിതം. ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഡയറക്ടറായി. ഭരണിക്കാവ് ശിവകുമാറിൻ്റെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ അതറിയപ്പെട്ടു. ആ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഡയറക്ഷനും തിരക്കഥയും ഒക്കെ കുട്ടികളെ പഠിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോകവേ അത്യാവശ്യം പൈസയൊക്കെ ഒന്ന് മാസം തോറും ഒന്നാം തീയതി ശമ്പളം കിട്ടിത്തുടങ്ങവേ അപ്രതീക്ഷിതമായി ഹൃദയാഘാതത്താൽ അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹം മരണമടഞ്ഞപ്പോൾ ആ കുടുംബം അനാഥമായിരുന്നു. പിന്നീട് ആ കുടുംബം കരകയറിയിരിക്കണം. അന്വേഷിക്കാൻ എനിക്കും തരം കിട്ടിയില്ല, വിളിച്ചു പറയാൻ അവർക്കും തരം കിട്ടിയില്ല. കാരണം നഗരജീവിതം തിരക്കിൻ്റേതാണ്, പ്രത്യേകിച്ചും ജേർണലിസ്റ്റിൻ്റെ ജീവിതം വലിയ വലിയ തിരക്കിൻ്റേത്. എന്തായാലും ഭരണിക്കാവ് ശിവകുമാറിൻ്റെ ഭാര്യയും മകളും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരത്ത് കുണ്ടമൺ കടവെന്ന് ഒഴിഞ്ഞ സ്ഥലത്ത് രണ്ട് നില വീടിൻ്റെ മുകളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അവരുടെ മനസ്സ് നിറയെ അവരുടെ കവിയായിരുന്നു, അവരുടെ ആ ഭാര്യയുടെ ഭർത്താവായിരുന്നു, ആ മകളുടെ അച്ഛനായിരുന്നു ഭരണിക്കാവ് ശിവകുമാർ.